അസ്സലാമലൈക്കും. എല്ലാവർക്കും ഇൻഷാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ എൻ്റെ വീട്ടിൻ്റെ ബാക്ക് പോയിട്ട് വെള്ളം നന്നായിട്ട് വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ആ നല്ല പൊങ്ങിയിട്ട് കേട്ടോ. ഇന്നലെ രാത്രി പെയ്ത മഴൻ്റെ വെള്ളമാണിത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നല്ല മഴയും പെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. നിറച്ച് വെള്ളമുണ്ട്. നിറച്ച് വെള്ളമുണ്ട്. ചളിവെള്ളമാണ്, ഫുള്ള് ചളിവെള്ളം. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമുണ്ട്. നിറയെ വെള്ളമുണ്ട്. ഇവിടെ പേടിയാ കേട്ടോ. ഇവിടെ അയ്യോ ഇപ്പച്ചേ നിറച്ച് വെള്ളമുണ്ട്. കണ്ടോ ഹൈമക്കൂടെ കാണോ ആ സാധനത്തുമ്മക്കൂടെ ചാടിയിട്ട് കയറിയിട്ട് അയിമക്കൂടെ ചാട്. ഈ വെള്ളത്തിൽ ചാടും. ഞാൻ കുറേ ചാടിയാണ് കണ്ടാണ്. ഇവിടെ ഇപ്പച്ചിനെ കുടിച്ചാണ് കേട്ടോ. ഇപ്പച്ചേ നല്ല മഴ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല മഴ, നല്ല വെള്ളം പോയിന്റ് ആയിട്ടുണ്ട് കണ്ടിട്ട്. അപ്രത്യക്ഷമായ ഇടിയും മഴയും കാറ്റും മൂലമുണ്ടായ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിമനോഹരമായിരുന്നു അല്ലേ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.